ആംബുലൻസ് സേവന രംഗത്ത് ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ രണ്ട് പതിറ്റാണ്ട് പിന്നിടുന്നു. സർക്കാരിനും അംഗങ്ങൾക്കും പാവങ്ങൾക്കുമായി ആംബുലൻസ് വഴി നൽകിയത് കോടികളുടെ സൗജന്യ സേവനം. അടിയന്തര ആംബുലൻസ് സേവനം അപകടം, മരണം, പ്രകൃതിക്ഷോഭം തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ ജനങ്ങൾക്ക് HMTA സഹായഹസ്തവുമായി ഓടിയെത്തും. ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ അഥവാ HMTA എന്ന സ്വതന്ത്ര തൊഴിലാളി പ്രസ്ഥാനം ഹൈറേഞ്ചിലെ ജനങ്ങളുടെ നിത്യജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടിയന്തര ആംബുലൻസ് സേവനം അപകടം, മരണം, പ്രകൃതിക്ഷോഭം തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ ജനങ്ങൾക്ക് HMTA സഹായഹസ്തവുമായി ഓടിയെത്തും. ജില്ലയിൽ 4000 അംഗങ്ങളുള്ള ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന് കട്ടപ്പനയിൽ 4, മുരിക്കാശ്ശേരി, പുറ്റടി എന്നിവിടങ്ങളിൽ ഓരോ ആംബുലൻസും അടക്കം 6 ആംബുലൻസ് ഇപ്പോഴുണ്ട്. ഇനിയും കൂടുതൽ ആംബുലൻസ് വാങ്ങാനും സംഘടനയ്ക്ക് ആലോചനയുണ്ട്. അപകടം, പ്രകൃതിക്ഷോഭം തുടങ്ങിയ സന്ദർഭങ്ങളിലും രോഗികളെ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലോ എറണാകുളത്തോ എത്തിക്കാൻ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന്റെ ICU ആംബുലൻസ് വഹിക്കുന്ന പങ്ക് വലുതാണ്. 4 ആംബുലൻസുകൾ ഉള്ളതെന്ന് പറഞ്ഞാൽ, അത് നേരത്തെ മാം പറഞ്ഞതുപോലെ തന്നെ ഈ ആംബുലൻസുകൾ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ആവശ്യത്തിനോ അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആക്സിഡന്റിന്റെ ആവശ്യത്തിനോ അങ്ങനെയൊക്കെ ആർക്കും ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ പറയുന്നു. അങ്ങനെ നിലവിൽ ഏതൊരവസ്ഥയും കൃത്യമായിട്ടും ഒരു 10 മിനിറ്റിന് ഇപ്പുറമായിട്ടും ഈ ആംബുലൻസ് കൃത്യമായിട്ടും എവിടെയാണ് ചെന്നിരിക്കും. എപ്പോൾ ആവശ്യപ്പെട്ടാലും 5 മിനിറ്റിനുള്ളിൽ ആംബുലൻസ് എത്തുമെന്നതാണ് HMTA പ്രത്യേകത. അംഗങ്ങൾക്കും പാവപ്പെട്ടവർക്കും സൗജന്യമാണ് ഇവരുടെ സേവനം. സർക്കാരിന്റെ എല്ലാ പരിപാടികൾക്കും പ്രകൃതിക്ഷോഭം പോലുള്ള സന്ദർഭങ്ങളിലും സൗജന്യ സേവനം ഇവരുടെ മുഖമുദ്രയാണ്. തുടർന്നും ജനങ്ങളുടെ സഹായത്തിന് HMTA മുന്നിലുണ്ടാകുമെന്നും HMTA ഭാരവാഹികൾ പറയുന്നു. കോവിഡ് കാലത്ത് ഒട്ടേറെ അംഗങ്ങളെ HMTA സഹായിച്ചു. ഡ്രൈവിംഗ് ജോലി സാധ്യമല്ലാതായി മാറിയ മുതിർന്ന അംഗങ്ങളെ ചേർത്തു പിടിച്ചു. അവർക്ക് അർഹമായ സഹായവും സംഘടന നൽകുന്നുണ്ട്.